മൂന്നാർ CBI അന്വേഷണം ഒഴിവാക്കാൻ സർക്കാർ. കയ്യേറ്റ കേസുകൾക്ക് മേൽനോട്ടത്തിന് ഒരു IG നിയമിക്കാമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. 2 ആഴ്ചയ്ക്കകം പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കാമെന്നും സർക്കാർ. മൂന്നാറിലെ ഭൂമി കയ്യേറ്റങ്ങൾ റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയെന്ന ഹൈക്കോടതി. ബിനിലാണ് വിവരങ്ങളുമായി. ബിനിൽ, ഇതുൾപ്പെടെ എന്തൊക്കെ കാര്യങ്ങളാണ് സർക്കാരിൻ്റെ നിലപാടായി കോടതിയെ അറിയിക്കുന്നത്? മൂന്നാറിൽ CBI അന്വേഷണം ഒഴിവാക്കാൻ സർക്കാർ ഇങ്ങനെ കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ഹൈക്കോടതിയുടെ നിലപാടെന്താണ്? രതീഷ്, മൂന്നാറിലേക്ക് CBI വരാതിരിക്കാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങളാണ് ഇപ്പോൾ സർക്കാർ ഹൈക്കോടതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതുവരെ വർഷങ്ങൾ നീണ്ട കേസുകൾ പോലും എങ്ങുവെത്താതെ കിടക്കുമ്പോഴും ഇപ്പോൾ ഉടൻ ശരിയാക്കി തരാം എന്ന ഒരു വാദവുമായി സർക്കാർ ഹൈക്കോടതിയിലേക്ക് വരികയാണ്. കാരണം ഉദ്യോഗസ്ഥ രാഷ്ട്രീയ കൂട്ടുകെട്ടാണ് മൂന്നാറിലെ കയ്യേറ്റങ്ങൾക്കെല്ലാം പിന്നിലുള്ളത്. CBI വന്നാൽ അതൊരുപക്ഷെ വലിയ തിരിച്ചടിയിലേക്ക് പോകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എങ്ങനെയെങ്കിലും CBI അന്വേഷണം ഒഴിവാക്കുക എന്ന ഒരൊറ്റ അജണ്ടയോടെ സർക്കാർ ഹൈക്കോടതിയിൽ നിൽക്കുന്നത്. ഒരു IGയെ തന്നെ ഈ കേസിന്റെ എല്ലാ മേൽനോട്ടത്തിന് നിയോഗിക്കാമെന്നാണ് ഇപ്പോൾ ഡയറക്ടർ ജനറൽ പ്രോസിക്യൂഷൻ കോടതി അറിയിച്ചിരിക്കുന്നത്. 2 ആഴ്ചയ്ക്കകം ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ നിയമിക്കാമെന്നും സർക്കാർ കോടതിക്ക് ഉറപ്പുകൊടുത്തിരിക്കുകയാണ്. ഇതിൽ റവന്യൂ ഉദ്യോഗസ്ഥർ വേണമെന്ന നിലപാട് കോടതി എടുത്തു. അവരെ ഉൾപ്പെടുത്താമെന്ന് കൂടി സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് കോടതിക്ക് പൂർണ്ണമായും വഴങ്ങിക്കൊടുത്തുകൊണ്ട് എങ്ങനെയും ഈ CBI അന്വേഷണത്തിൽ നിന്ന് തലയൂരിയെടുക്കുക എന്നതാണ് ഇപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത വിമർശനമാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. മൂന്നാറിലെ ഭൂമി കൈയേറ്റങ്ങൾ റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടി തന്നെയാണ് എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഉദ്യോഗസ്ഥ സഹായമില്ലാതെ രേഖകളിലൊന്നും തന്നെ കൃത്രിമം നടത്താനാവില്ല എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ.